നിൽക്കുന്നത് പയ്യന്നൂർ അസംബ്ലി മണ്ഡലത്തിലെ പയ്യന്നൂർ നഗരസഭയിലെ 12-ാം വാർഡിലെ കാനായി മീൻകുഴി അണക്കെട്ടിന്റെ സമീപത്തു നിന്നാണ്. ഒരു വൻപിച്ച ജനാവലി ഈ അസമയത്ത് പോലും ഇവിടെ കാത്തു നിൽക്കുകയാണ്. കാരണം ഈ പ്രകൃതിക്ഷോഭത്തിന്റെ ഫലമായിട്ട് 62-ൽ ആരംഭിച്ച അല്ലെങ്കിൽ 64-ൽ ഉദ്ഘാടനം ചെയ്യപ്പെട്ട മീൻകുഴി അണക്കെട്ട് അതിദാരുണമായി തകർന്നിരിക്കുകയാണ്. ഈ ഡാം തകർന്നതിന്റെ ഫലമായിട്ടാണ് കഴിഞ്ഞ 2 ദിവസമായി കരകവിഞ്ഞ് വെള്ളം ഒഴുകാൻ ഇടയായതും നിരവധി കുടുംബങ്ങൾ നിരാലംബമായി അഭയാർത്ഥി കേന്ദ്രങ്ങളിലേക്ക് അഭയം പ്രാപിക്കേണ്ട സാഹചര്യമുണ്ടായതും. ഈ അണക്കെട്ടിന്റെ ഏറ്റവും വലിയ പ്രത്യേകത ഇവിടുത്തെ ഏറ്റവും വലിയ ശുദ്ധജല സംഭരണിയാണ്. ജലത്തിന് ക്ഷാമം വരുമ്പോൾ പരിയാരം മെഡിക്കൽ കോളേജ് അടക്കം എല്ലാ പ്രദേശങ്ങളിലേക്കും ശുദ്ധജലം എത്തിക്കാനും കരുതൽ തടങ്കലായി ശുദ്ധജലം ശേഖരിച്ചു വയ്ക്കാനും കഴിയുന്ന ഏറ്റവും നല്ല ശുദ്ധജലമുള്ള അണക്കെട്ടുകളിലൊന്നാണ് മീൻകുഴി അണക്കെട്ട്. ഈ അണക്കെട്ട് തകർന്നത് വഴി ഒരുപാട് ബുദ്ധിമുട്ടുകളാണ് ഈ നാട്ടുകാർക്കുണ്ടായിരിക്കുന്നത്. അതിലേറ്റവും വലുത് ഈ അണക്കെട്ടിനോടാണ് അക്കരെ ഇക്കരെ പോയി വന്നുകൊണ്ടിരുന്നത്. ഈ അണക്കെട്ടിന്റെ ഒരു ഭാഗം കല്യാശ്ശേരിയിലും മറുഭാഗം പയ്യന്നൂർ അസംബ്ലി മണ്ഡലവുമാണ്. 2 അസംബ്ലി മണ്ഡലങ്ങളെ കണക്ട് ചെയ്യുന്ന ഒരു അണക്കെട്ട് കൂടിയാണ് ഈ അണക്കെട്ട്. അപ്പോ 64-ൽ ഉദ്ഘാടനം ചെയ്യപ്പെട്ട ഈ അണക്കെട്ട് എന്നെന്റെ ഓർമ്മ ശരിയാണെങ്കിൽ ബി വെല്ലിംഗ്ടൺ അദ്ദേഹം മന്ത്രിയായിരിക്കുന്ന കാലഘട്ടത്തിലാണ് ഉദ്ഘാടനം ചെയ്യപ്പെട്ടതെങ്കിലും കാലപ്പഴക്കം ഒരു അണക്കെട്ടിനെ സംബന്ധിച്ചിടത്തോളം ഇല്ല എങ്കിൽ പോലും പ്രകൃതിക്ഷോഭത്തിന് ഒരു ദൈർഘ്യം ഒന്നും ആവശ്യമില്ലാത്തതുകൊണ്ട് ഈ അണക്കെട്ട് തകർന്നിരിക്കുകയാണ്. ഇവിടെ കൊല്ലം ജില്ലയിൽ കൊട്ടാരക്കരയ്ക്കടുത്ത് ഏനാത്ത് പാലം ഇതുപോലെ തകർന്നപ്പോൾ പട്ടാളക്കാരെ വിളിക്കുകയും ബെയിലി പാലം അവിടെ നിർമ്മിക്കുകയും ചെയ്തു. അപ്പോൾ പട്ടാളക്കാർ വന്ന് ദിവസങ്ങൾക്കുള്ളിൽ ഒരു പാലം നിർമ്മിച്ചു. ആ പാലത്തിലൂടെ ഇന്നോവ അടക്കമുള്ള കാറുകൾക്ക് ചെറിയ വാഹനങ്ങൾക്ക് മുഴുവൻ കടന്നു പോകാനുള്ള സംവിധാനമുണ്ടെങ്കിൽ അത് ഒരു വൺവേ ട്രാഫിക്കിലൂടെയാണ്. പട്ടാളക്കാർ തന്നെയാണ് അവിടുത്തെ ട്രാഫിക് നിയന്ത്രിച്ചത്. ഒരു ഭാഗത്ത് കാറുകൾ കോൺവോയി ആയിട്ടിട്ടിട്ട് അവിടുന്ന് വാഹനങ്ങൾ കടത്തിവിടുമ്പോൾ മറുഭാഗത്തുനിന്ന് വാഹനങ്ങൾ കടത്തിവിടുന്നില്ല. അതുപോലെ ആളുകൾക്ക് സഞ്ചരിക്കാൻ ഒരു ഫുട്പാത്ത് ഈ വാഹനങ്ങൾക്ക് അപ്പുറത്ത് നിർമ്മിച്ചു. അപ്പോൾ തകർന്നുപോയ പാലം ശരിയാക്കുന്നവരെ യുദ്ധകാലടിസ്ഥാനത്തിൽ പട്ടാളക്കാരെത്തുകയും ബെയ്ലി പാലം അവിടെ ഉണ്ടാക്കുകയും ചെയ്തുകൊണ്ട് നാട്ടുകാർക്ക് വലിയൊരു അനുഗ്രഹമായി. ഇവിടെ 2 അസംബ്ലി മണ്ഡലങ്ങളെ ബന്ധിപ്പിക്കുന്ന ഇവിടെ കുട്ടികളടക്കം ധാരാളം ആളുകൾക്ക് ഒരു കരയിൽ നിന്ന് മറുകരയിലേക്ക് പോകാൻ സഹായകമായി നിന്ന ഈ പാലം തകർന്നത് ഈ നാട്ടുകാരെ ആശങ്കാകുലരാക്കിയിരിക്കുകയാണ്. അതുകൊണ്ട് ഇതിനകത്ത് രാഷ്ട്രീയ കക്ഷിഭേദമേന്യേ എല്ലാവരും സംഘടിച്ച് ഇത് യുദ്ധകാല അടിസ്ഥാനത്തിൽ ഗവൺമെന്റിനെ കൊണ്ട് ഇതിനാവശ്യമായ പണം ചെലവാക്കി ഈ അണക്കെട്ട് നിർമ്മിക്കണം. കാര്യം ഈ അണക്കെട്ട് ഒരു നാടിന്റെ മുഴുവൻ ശുദ്ധജല സംഭരണിയാണ്. അപ്പോൾ ഇത് തകർന്നാൽ നാളെ കുടിവെള്ളക്ഷാമം ഉണ്ടാകും. പരിയാരം മെഡിക്കൽ കോളേജിലടക്കം വെള്ളം കിട്ടാതെ വന്നാൽ മാരകമായ രോഗങ്ങൾ പകർച്ചവ്യാധികൾ പടർന്നു പിടിച്ച ആളുകൾ മരിക്കാനിട വരും. അതുകൊണ്ട് യുദ്ധകാലടിസ്ഥാനത്തിൽ പട്ടാളത്തെ ഇറക്കി ഒരു താൽക്കാലിക പാലം ജനങ്ങൾക്ക് സഞ്ചാരയോഗ്യമാക്കി കൊടുക്കുകയും അതേപോലെ തന്നെ ഇവിടെ അണക്കെട്ട് നിർമ്മിച്ച് നമ്മുടെ ഈ പയ്യന്നൂർ അസംബ്ലി മണ്ഡലത്തിലെ കല്യാശ്ശേരി മണ്ഡലത്തിലെ ആളുകൾക്കുണ്ടായിരിക്കുന്ന ഈ ബുദ്ധിമുട്ട് അടിയന്തരമായി ഒഴിവാക്കാൻ തയ്യാറാകണമെന്ന് എല്ലാവരോടും ഞാൻ ആവശ്യപ്പെടും. ഈ പ്രളയത്തിന്റെ കെടുതിയിൽ നിന്ന് ഈ നാടൊന്ന് മോചിതമായാലുടൻ ഞാൻ തിരുവനന്തപുരത്ത് പോവുകയും മുഖ്യമന്ത്രി അടക്കം ബന്ധപ്പെട്ട മന്ത്രിമാരെ കണ്ട് ഇതിന്റെ ഒരു ഗൌരവാവസ്ഥ അവരെ ബോധ്യപ്പെടുത്തും. അവരുടെ സത്വര നടപടികൾ സ്വീകരിക്കണമെന്ന് അവരോട് ആവശ്യപ്പെടും. മാത്രമല്ല കേന്ദ്ര ഗവൺമെന്റ് ഒരണക്കെട്ട് എന്ന നിലയ്ക്ക് ഒരു നാടിന്റെ ഏറ്റവും വലിയ ശുദ്ധജല സ്രോതസ് എന്നുള്ള നിലയ്ക്ക് കേന്ദ്ര ഗവൺമെന്റിനെ കൊണ്ട് ഇക്കാര്യത്തിൽ ജലനിധി എന്ന് പറയുന്ന ഒരു പ്രോജക്റ്റ് ഉണ്ട്. അത് ഈ ശുദ്ധജലവുമായി ബന്ധപ്പെട്ട പ്രോജക്റ്റാണ്. അതിന് കോടാനുകോടി രൂപ കേന്ദ്ര ഗവൺമെന്റ് ഇപ്പോൾ ജലനിധിക്ക് വേണ്ടി മാറ്റിവെക്കുന്നുണ്ട്. ആ ജലനിധിയുടെ ഏറ്റവും വലിയ ഉദ്ദേശം ജനങ്ങൾക്ക് ശുദ്ധജലം എത്തിക്കുക എന്നുള്ളതാണ്. ആ പ്രോജക്റ്റിൽ പെടുത്തിയെങ്കിലും
ഈ അണക്കെട്ട് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ എന്ന് ഞാൻ കേന്ദ്ര മന്ത്രാലയവുമായി ബന്ധപ്പെട്ട് അവരിലൂടെയും ആശയവിനിമയം നടത്തി എന്തെങ്കിലും എനിക്ക് ചെയ്യാൻ പറ്റുമോ എന്ന് ഞാൻ പരിശ്രമിക്കുന്നതാണ്. എന്തായാലും ഒരു കാര്യം ഞാൻ പറയാം, ഒരു പാർലമെന്റ് അംഗം എന്നുള്ള നിലയ്ക്ക് നിങ്ങളുടെ ഉത്കണ്ഠ, നിങ്ങളുടെ ആശങ്ക, നിങ്ങളുടെ വേദന എല്ലാം ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട്. എന്തെങ്കിലും ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ ഇക്കാര്യത്തിൽ ഞാൻ ചെയ്തിരിക്കും. പറയുന്ന കാര്യങ്ങൾ മാത്രം ചെയ്യുകയും ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങൾ മാത്രം പറയുകയും ചെയ്യുന്ന ഒരാളാണ് ഞാൻ. അതുകൊണ്ട് രാഷ്ട്രീയത്തിൽ അബദ്ധത്തിൽ വന്ന് പെട്ടുപോയി എന്ന് വേണമെങ്കിൽ പറയാം. അതുകൊണ്ട് നിങ്ങളോട് ഞാൻ പറയുന്ന കാര്യം കൃത്യമായി ഞാൻ പരിപാലിച്ചിരിക്കും. ഞാൻ ഇവിടുത്തെ ഈ പ്രത്യേക സാഹചര്യം, ഇപ്പോൾ എനിക്കുള്ളൊരു ബുദ്ധിമുട്ട്, കാസർഗോട്ടെ പാർലമെന്റ് അംഗം എന്നുള്ള നിലയ്ക്ക് 5 അസംബ്ലി മണ്ഡലങ്ങൾ കാസർഗോഡ് ജില്ലയിലും 2 അസംബ്ലി മണ്ഡലങ്ങൾ പയ്യന്നൂരുമാണ്. പയ്യന്നൂര് ഈ 2 അസംബ്ലി മണ്ഡലമാണ് കല്യാശ്ശേരിയും പയ്യന്നൂരും. ഇവിടെ കണ്ണൂർ ജില്ലയിൽ, ഈ കണ്ണൂർ ഒരു പാർലമെന്റ് അംഗത്തിന് 2 ജില്ലയാണ്. കണ്ണൂർ ജില്ലയിൽ എന്റെ 2 അസംബ്ലി ഉണ്ട്, അത് പയ്യന്നൂരും കല്യാശ്ശേരിയാണ്. കാസർഗോട്ട് 5, ഇവിടെ 2 നദികൾ മാത്രമേ ഉള്ളൂ. ഈ പറയപ്പെടുന്ന കണക്ക് കൈതപ്പുറത്തിന്റെ വണ്ണാത്തിപ്പുഴ, അതിന് അപ്പുറം 2 പുഴകളാണ്. ഈ 2 പുഴകളിലെ വെള്ളം വറ്റിയാൽ ഇവിടുത്തെ നാട്ടുകാരുടെ പ്രശ്നം പകുതി തീരും. പക്ഷെ കാസർഗോട്ട് 5 അസംബ്ലി മണ്ഡലത്തിൽ 12 നദികളാണ്. ഈ 12 നദികളിലേക്കും വരുന്ന വെള്ളം കരകവിഞ്ഞൊഴുകുന്നത് കർണാടക ജില്ലയിലെ കുടകിലുണ്ടാകുന്ന ഉരുൾപൊട്ടൽ മഴ പേമാരിയാണ്. അപ്പോൾ കാസർഗോട്ടെ മഴ തീർന്നാലും കർണാടകത്തിലെ മഴ തീർന്നില്ലെങ്കിൽ അവിടെ പ്രശ്നമാണ്. അവിടെ ഇപ്പോൾ ഒരു സമുദ്ര സമാനമായ ചുറ്റുപാടാണ്. കാസർഗോഡ് ജില്ലയിലെ വടക്കേറ്റത്ത് മഞ്ചേശ്വരത്ത് മുസോടി കടപ്പുറത്ത് 14 വീട് കടല് കൊണ്ടുപോയി, 10 രൂപ തെങ്ങ് കൊണ്ടുപോയി. ഞങ്ങൾ നോക്കി നിൽക്കുമ്പോഴാണ് 3-4 വീട് കടല് കൊണ്ടുപോകുന്നത്. എന്തൊരു നിലവിളിയായിരുന്നു അവിടെ! ഒരു മരണവീട്ടിലുള്ള നിലവിളിയാണ്. അവരുണ്ടാക്കി വെച്ച കൂര കടലെടുത്തുകൊണ്ട് പോകുമ്പോൾ നിസ്സഹായരായി നോക്കി നിൽക്കേണ്ട ഒരു അവസ്ഥ. എൻ്റെ ജീവിതത്തിൽ ഇങ്ങനൊരു അവസ്ഥ എനിക്ക് ഉണ്ടായിട്ടില്ല. അത് കഴിഞ്ഞ് മണിമുണ്ട കടപ്പുറത്ത് വന്നപ്പോൾ അതിനേക്കാൾ ഇത്തിരി മോശമാണ്. അജാനൂർ കടപ്പുറത്ത് വന്നു. അത് കഴിഞ്ഞ് ഞങ്ങൾ മന്ത്രി KK ശൈലജ വിളിച്ചുകൂട്ടി യോഗത്തിൽ പങ്കെടുത്തു. ഈ മുഴുവൻ ആശങ്കകളും ഉത്കണ്ഠകളും ഞാൻ അവരെ അറിയിച്ചു. ഈ അഭയാർത്ഥി ക്യാമ്പുകളിൽ വരാൻ കഴിയാതെ വീടുകൾ കഴിയുന്ന ആളുകൾക്ക് കൂടി അഭയാർത്ഥി ക്യാമ്പിൽ കഴിയുന്ന സഹായം അവർക്ക് കൊടുക്കുന്ന സഹായം കൊടുക്കണമെന്ന് പറഞ്ഞു. 10 കിലോ 25 കിലോ അരി കൊടുക്കുന്നതിനേക്കാൾ വലുത് ഇത് കഴിഞ്ഞ് വീട്ടിൽ പോകുമ്പോൾ സകലത ഉപേക്ഷിച്ചു വന്ന ആളുകൾക്ക് ഒരാഴ്ചയെങ്കിലും ജീവിക്കാൻ ആവശ്യമായ പണം കൊടുത്ത് അവരെ സഹായിക്കണം എന്ന് ഗവൺമെന്റിനോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. വീട് നഷ്ടപ്പെട്ടവർക്ക് വീട് വയ്ക്കാൻ 10 ലക്ഷം കൊടുക്കുന്നത് അപര്യാപ്തമാണ്. 6 ലക്ഷം വസ്തു വാങ്ങാൻ, 4 ലക്ഷം വീട് വയ്ക്കാൻ. കൊടുക്കുന്നവർക്കും അറിയാം, വാങ്ങുന്നവർക്കും അറിയാം, 10 ലക്ഷത്തിനൊരു വസ്തു വാങ്ങാനും വീട് വയ്ക്കാനും പറ്റില്ല. അത് 20 ആക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ 15 ലക്ഷമെങ്കിലും ആക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോ ഇപ്പോ 7 അസംബ്ലി മണ്ഡലത്തിൽ ഞാനിങ്ങനെ ഓടി ഓടി, ഇന്നലെ രാത്രി 12 മണിക്ക് മാർക്സിസ്റ്റ് പാർട്ടിയുടെ ചീമേനിയിലെ 3 പാർട്ടി ഓഫീസുകളിൽ ക്യാമ്പുകൾ പ്രവർത്തിക്കുന്നു. ഞാനാണ്ട് 1 മണി വരെ രാത്രിയിൽ അവരോടൊപ്പം പാർട്ടി ഓഫീസിൽ ഈ അഭയാർത്ഥികളോടൊപ്പം കഴിഞ്ഞു. രാത്രിയിലാണ് അവരുമായി സൗഹൃദമൊക്കെ പങ്കിട്ടിട്ട് ഞാൻ ആ പാർട്ടി ഓഫീസുകളിൽ നിന്ന് വന്ന് രാത്രി 1 മണിക്ക് പയ്യന്നൂർ ക്യാമ്പ് കയറ്റുന്ന രാവിലെ കടന്നപ്പള്ളിയിൽ ആരംഭിച്ച യാത്ര ഇപ്പോൾ ഇവിടെ എത്തി. ഇനി അവിടെ വെസ്റ്റേരിയയിൽ കാട്ടാന കയറി ഒരാളെ കൊന്നു. ഭീതിജനകമായ അന്തരീക്ഷത്തിൽ വനത്തിനുള്ളിൽ 13 കുടുംബങ്ങൾ കഴിയുന്നു. ഈസ്റ്റേരിയയിൽ മലയിടിഞ്ഞു വീണ് റോഡിൽ തകർന്നു. ഒരു വീട് പൂർണ്ണമായി നിലം പതിക്കുന്ന നിങ്ങളൊക്കെ വാട്സപ്പിലൂടെയും സോഷ്യൽ മീഡിയയും കണ്ടു കാണും. അപ്പോൾ ഇന്നിപ്പോൾ പയ്യന്നൂരെ ചില അഭയാർത്ഥി കേന്ദ്രങ്ങൾ കൂടി കണ്ടിട്ടാണ് ഇങ്ങോട്ട് വരുന്നത്. അപ്പോഴാണ് ഈ അണക്കെട്ട് പൊട്ടിയവരും ഞാൻ അറിയുന്നത്. എന്നാൽ പിന്നെ ഇന്ന് രാത്രി തന്നെ ഇത് കണ്ടേക്കാം എന്ന് തീരുമാനിച്ചു. ഇതിന്റെ ഗൗരവം എനിക്ക് ബോധ്യപ്പെട്ടു. അതുകൊണ്ട് ഞാൻ നിങ്ങളോടൊരു കാര്യം പറയാം. ഞാൻ മത്സരിച്ചത് ഒരു പാർട്ടിയുടെ ടിക്കറ്റിലാണ്, ഒരു മുന്നണിയുടെ പേരിലാണ്. ജയിച്ച അന്ന് തൊട്ട് എനിക്ക് രാഷ്ട്രീയമില്ല. ഇനി അടുത്ത ഈ 5 കൊല്ലക്കാലം രാഷ്ട്രീയത്തിനതീതമായി ജനങ്ങളുടെ ഒരു MP പ്രവർത്തിക്കും. അതുകൊണ്ട് എന്നെ സമീപിക്കുന്ന ആള് കോൺഗ്രസ് ആണോ, കമ്മ്യൂണിസ്റ്റ് ആണോ, നക്സലൈറ്റ് ആണോ, മാവോയിസ്റ്റ് ആണോ, ലീഗാണെന്നോ ഞാൻ ചോദിക്കില്ല. എന്നെ വന്ന് കാണുന്ന ആരേത് പാർട്ടിയായാലും അവരെ സഹായിക്കാൻ എനിക്ക് ഉത്തരവാദിത്വമുണ്ട്, ബാധ്യതയുണ്ട്. തെരഞ്ഞെടുക്കപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ രാഷ്ട്രീയം പാടില്ല എന്നുള്ള അഭിപ്രായക്കാരനാണ് ഞാൻ. ജനങ്ങൾ വോട്ട് നൽകി ഒരാൾ തെരഞ്ഞെടുക്കപ്പെട്ടാൽ ജയിപ്പിക്കാൻ ശ്രമിച്ചവരുടെയും തോൽപ്പിക്കാൻ ശ്രമിച്ചവരുടെയും MP ആയിട്ട് വേണം പ്രവർത്തിക്കാൻ. ആ ഒരു രീതിയിൽ ഞാൻ പ്രവർത്തിക്കും. നിങ്ങൾക്ക് ഞാൻ ഉറപ്പ് തരുന്നു, എന്നെക്കൊണ്ടാകാവുന്ന എന്തും
ഇക്കാര്യത്തിൽ മാത്രമല്ല ഏത് കാര്യത്തിൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടി ചെയ്തിരിക്കും. ഒരാട്ടിയും നോക്കണ്ട, ഒരാപത്ത് വന്നാൽ എന്നെ വിളിക്കാം. എൻ്റെ ഫോൺ നമ്പർ എല്ലാവർക്കും അറിയാം. അപ്പോൾ എന്ത് സഹായത്തിനും ഞാൻ നിങ്ങളോടൊപ്പം ഉണ്ടാകും. എന്നെ ഒരു രാഷ്ട്രീയക്കാരനായി കാണുക വേണ്ട, ഒരു കൂടപ്പുറപ്പായി, ഒരു സഹോദരനായി കണ്ട് എന്നോട് കാര്യങ്ങൾ എല്ലാം പറഞ്ഞാൽ ഞാൻ എന്നെക്കൊണ്ടാകാവുന്ന എന്തും നിങ്ങൾക്ക് വേണ്ടി, നാടിനു വേണ്ടി ഞാൻ ചെയ്യും. ഇത് ഞാൻ താമസിക്കുന്നത് കാസർഗോഡ് പട്ടണത്തിൽ ചെർക്കളയിലാണ്. അതിൻ്റെ ഈ പാർലമെന്റ് ജൂൺ 17 സത്യപ്രതിജ്ഞയിട്ട് മെനഞ്ഞാന്ന് തീർന്നത്. ചരിത്രത്തിൽ ഇങ്ങനെ ഒരു പാർലമെന്റ് ഉണ്ടോ? ജൂൺ 17 സത്യപ്രതിജ്ഞയിട്ട് നാട്ടിൽ വരാൻ സമ്മതിച്ചില്ല. ജൂലൈ 26 25 രാത്രി സ്പീക്കർ പറയുക ഇനിയും ആഗസ്റ്റ് 7 വരെ നീട്ടി. ആഗസ്റ്റ് 8 ഇങ്ങോട്ട് വരാൻ തിരുവനന്തപുരം ടിക്കറ്റ് എടുത്തു. ഒരു മരം വന്ന് തീവണ്ടിയുടെ മേളിൽ വീണു, മാവേലി എക്സ്പ്രസ്. അതോടതും തീർന്നു. രാത്രി 2:30 വരെ ഞാനും കണ്ണൂർ ജില്ലാ കളക്ടറും കൂടെ ആ ബോഗിയിലിരിക്കുകയാണ്. 2:30 കളക്ടറോട് പറഞ്ഞു ഇനി ഞാനില്ല, ഞാൻ തിരിച്ചു പോകുന്നു. കളക്ടർ പറഞ്ഞു ഇനി എത്ര മണിക്കൂർ വൈകിയാലും ഞാൻ ഈ ട്രെയിനിൽ കിടക്കുക. കൊതുകേടി കൊണ്ട് കറണ്ടില്ലാത്ത ട്രെയിനിൽ കളക്ടർ കിടന്നു. എവിടെയാ വണ്ടി കിടക്കുന്ന ആർക്കും അറിയില്ല, കുറ്റിയാ കുറ്റിയിട്ട്. അവസാനം ഞാൻ പുറത്ത് നിൽക്കുന്ന 21 ബോഗിയിലും നടന്ന് ഒരു റെയിൽവേ ഗേറ്റ് കണ്ടുപിടിച്ച് അവരോട് ചോദിച്ചു, പറഞ്ഞു ചെറിയങ്കീന തൊട്ടടുത്താണ്. അവിടെ പരിചയമുള്ള ഒരാളെ വിളിച്ച് ഒരു കാറ് വരുത്തി ഞാൻ പോയി. 8 രാത്രി ട്രെയിനിൽ വീണ്ടും കയറി 9 വന്നു. ഞാൻ ആദ്യം പോയത് കല്യാശ്ശേരിയിലെ ഈ പറയപ്പെടുന്ന മാട്ടൂൽ കടപ്പുറത്തിലെ മുനമ്പിലേക്ക് പോയി. മണിക്കൂറുകൾ അവിടെ സ്പെൻഡ് ചെയ്തിട്ടാണ് ഞാൻ പിന്നെ ഇങ്ങനെ വന്നന്ന് ജയരാജും കൂടെ ഉണ്ട്. മൈച്ചേ പോയി, ഞാനും കൊടുത്ത കൗൺസിൽ ജയശ്രീയും കൂടെ രാത്രി 11:30 വരെ എൻ്റെ 150 വീട് കയറി. ഇവിടം വരെ വെള്ളമായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിറ്റേന്ന് മുസോടി കടപ്പുറം, അത് കഴിഞ്ഞ് മണിമുണ്ട, അത് കഴിഞ്ഞ് അജാനൂർ, അത് കഴിഞ്ഞ് കാഞ്ഞങ്ങാട്ട ക്യാമ്പുകൾ, അത് കഴിഞ്ഞ് തൃക്കരി പിന്നെ നീലേശ്വരത്തെ 3 ക്യാമ്പ്, അത് കഴിഞ്ഞ് ഇന്നലെ മുഴുവൻ തൃക്കരിപ്പൂർ. രാത്രി ചീമേനി 1:30 വന്ന മുറിയിൽ ക്യാമ്പ് ചെയ്ത് രാവിലെ കല്യാശ്ശേരിയും തുടങ്ങി ഇപ്പോൾ ഇവിടെ എത്തി. ഇനി എപ്പോൾ പോയി കിടക്കാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. അപ്പം യാതൊരു വിശ്രമവും ഇല്ലാതെ നമ്മൾ പണിയെടുക്കുകയാണ്. ഇതെല്ലാം ഞാൻ എൻ്റെ ഓർമ്മ വെച്ച കാലം മുതൽ തിരുവോണം ഉണ്ണുന്നത് എൻ്റെ അമ്മയോടാണ്, അമ്മ മരിച്ചതിന് ശേഷം ഭാര്യയും മക്കളോടാണ്. ഇത്തവണ കാസർഗോട്ടുകാർ പറഞ്ഞ് ഓണം ഉണ്ണാൻ പറ്റില്ല. ചോദിച്ചപ്പോൾ കരുവള്ളൂരൊരു വള്ളം കളിയുണ്ട്. അപ്പൊ ഇത്തവണത്തെ എന്റെ ഓണം വെള്ളത്തിലായി, വള്ളംകളി. അപ്പോ ഞാൻ എന്റെ ഓണം കളഞ്ഞാൽ ഞാൻ നിങ്ങൾക്കൊരു വാക്ക് തന്നിട്ടുണ്ട്, ഞാൻ ഇനി അവശേഷിക്കുന്ന എന്റെ ജീവിതം ഈ മണ്ഡലത്തിലെ ജനങ്ങളോടൊപ്പം നിങ്ങളോടൊപ്പം ഞാൻ ചെലവഴിക്കുമെന്ന് പറഞ്ഞു. അതൊരു ഭംഗി വാക്കല്ല, ചെലവഴിച്ചിരിക്കും. അതിന് യാതൊരു നിങ്ങൾ ഇവിടുന്ന് പറഞ്ഞു വിടുന്നവരെ ഞാനിവിടെ ഉണ്ടാവും. നിങ്ങൾക്ക് എന്ത് കാര്യത്തിന് സമീപിക്കാം. അതുകൊണ്ട് ഈ അണക്കെട്ട് വളരെ ഗൗരവമായി കേന്ദ്രത്തിന്റെയും സംസ്ഥാനത്തിന്റെയും ഇതിൽ കൊണ്ടുവരും. ജലനിധി ഒരു വലിയ പ്രോജക്റ്റാണ്, അതിന് കോടികളുണ്ട്. ശുദ്ധജലം, ഈ നാടിന്റെ ശുദ്ധജലം മുടങ്ങുന്ന ഒരു പദ്ധതിയാണെന്ന് ബോധ്യപ്പെടുത്തി അതിനകത്ത് പെടുത്താൻ കഴിഞ്ഞാൽ പിന്നെ സംസ്ഥാനത്തിൻ്റെ ഒരു സഹായമില്ല, നമുക്ക് ചെയ്യാൻ പറ്റും. ഏത് വഴി എന്ന് ഞാൻ പരിശോധിക്കാം. അപ്പൊ ഇവിടെ ഇന്ന് തന്നെ വന്നത് ഈ പ്രശ്നത്തിന്റെ ഗൗരവം എനിക്ക് ബോധ്യമായതുകൊണ്ടാണ്. ഈ ഗൗരവം അതേപടി ആധികാരിക വർഗത്തിന്റെ ചെവിയിൽ ഞാൻ എത്തിച്ചിരിക്കുന്നു, ഉറപ്പു തരുന്നു. അപ്പോ നിങ്ങളെല്ലാം മുഖം കാണാൻ പറ്റിയില്ലെങ്കിലും ഈ അസമയത്ത് രാത്രിയിൽ ഇവിടുത്തെ മൊത്തത്തിൽ ക്യാമ്പിൽ ഞാൻ പോയി. പയ്യന്നൂര് പെരുമ്പ ക്യാമ്പിൽ പോയി. ഇപ്പൊ ക്യാമ്പല്ലേ കണ്ട് അവസാനിച്ചു അല്ലേ, എവിടെങ്കിലും ഉണ്ടെങ്കിൽ അവിടെ കൂടെ പോകും. അപ്പൊ എല്ലാവരെയും കണ്ടതിലുള്ള സന്തോഷം രേഖപ്പെടുത്തുന്നു. ഞാൻ ഇനിയും വരാം നിങ്ങളുമായിട്ട്. നിങ്ങൾ ആരെങ്കിലുമൊക്കെ ഫോൺ നമ്പർ ഞാൻ കളക്ട് ചെയ്തോളാം, വിളിക്കാം. ഈ കാസർഗോട്ടെ വെള്ളം ഇറങ്ങാൻ ഒരു 3-4 ദിവസം കൂടെ എടുക്കും എന്ന് ഞാൻ സൂചിപ്പിക്കുക. അപ്പം അതൊന്ന് തീർന്നു കഴിഞ്ഞാൽ, ഒന്ന് സ്വസ്ഥത കിട്ടിയാൽ, ഞാൻ ഓഗസ്റ്റ് 15 കഴിഞ്ഞിട്ട് ട്രിവാൻഡ്രത്ത് പോകുമ്പോൾ ബന്ധപ്പെട്ടവരുമായി ചർച്ച നടത്തിയിട്ട് ഞാൻ നിങ്ങളെ വിവരം അറിയിക്കുക. ഇറിഗേഷൻ മിനിസ്റ്റർ നമ്മുടെ ചിറ്റൂരുള്ള കൃഷ്ണൻകുട്ടിയാണ്. കൃഷ്ണൻകുട്ടി നമ്മളുമൊക്കെ ആയിട്ട് വർഷങ്ങളായിട്ട് ബന്ധമുണ്ട്. അദ്ദേഹത്തെ കണ്ട് അദ്ദേഹത്തിനോട് കാര്യം പറഞ്ഞിട്ട് നമ്മുടെ ഇത് കിഫ്ബി എന്ന് പറയുന്ന പ്രോജക്റ്റിൽ പെടുത്തിയെങ്കിലും പണം അനുവദിപ്പിക്കാൻ നമുക്ക് ശ്രമിക്കാം. അതിനു മുമ്പ് ഒരു എഞ്ചിനീയർ വന്ന് ഈ അണക്കെട്ടിൻ്റെ ഒരു എസ്റ്റിമേറ്റ് എടുക്കണം. എത്ര കോടി രൂപ ഈ അണക്കെട്ടിന് വേണ്ടി വരുമെന്ന് അറിഞ്ഞാൽ അതാരെങ്കിലും കൊണ്ട് നിങ്ങൾ ചെയ്യിച്ചാൽ ആ എസ്റ്റിമേറ്റ് നമുക്ക് എല്ലാവരോടും പറയാൻ പറ്റും. കേന്ദ്രത്തിനോട് ഇത്ര കോടി ആവശ്യമായി വരും. അതിനകത്തൊരു അല്പസ്വല്പം അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറാം.
ഒരു എസ്റ്റിമേറ്റ് നമുക്ക് ആവശ്യമാണ്. പിന്നെ അത് സമയബന്ധിതമായി പൂർത്തിയായില്ലെങ്കിൽ എസ്റ്റിമേറ്റ് എമൗണ്ട് കൂടിക്കൊണ്ടിരിക്കും. സമയം എന്താണ്? അത് ഞാൻ പറഞ്ഞു, അത് നിങ്ങൾ എനിക്ക് തന്നാൽ മതി. അപ്പൊ അതിന്റെ കോപ്പി തന്നാൽ അതനുസരിച്ചിട്ട് ഞാൻ എല്ലാവരോടും സംസാരിക്കാം. അപ്പൊ എല്ലാവർക്കും നന്മ നേരുന്നു.